Hi, welcome to BBA. നമ്മള് അപ്പോൾ നമ്മുടെ കയ്യിൽ അങ്ങനെ അവസാനത നമ്മുടെ 14 സീരീസിലുള്ള 14 Pro എത്തിക്കഴിഞ്ഞു. വാവ് ലുക്ക് ആണ്. വാവ് ലുക്ക് എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി വാവ് ലുക്ക് ആണ് നമ്മുടെ 14 Pro Maxന്. അല്ലേ, ബോക്സ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഒരു ഐഫോൺ പ്രേമി എന്ന് പറഞ്ഞാൽ തന്നെ ആ ബോക്സ് കാണുമ്പോൾ തന്നെ ഈ ഒരു ദിവസത്തിന് തന്നെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിങ്ങനെ കയ്യിൽ നിന്ന് കിട്ടുമ്പോഴല്ലോ ആ ഒരു വികാരം, ഐഫോണിനെ സ്നേഹിക്കുന്ന ഒരാൾക്കേ ആ ഒരു വികാരം അറിയുള്ളൂ. ഒരു രക്ഷയില്ല. ഡിസൈനിൽ തന്നെ ഇപ്പൊ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ. ഡിസൈനിൽ തന്നെ ഈ ഫ്രണ്ടിൽ ഒരു വാൾപേപ്പർ കൊടുത്തിട്ട് ഇത് കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഇത് 14 Pro സീരീസിലാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മാജിക് ഐലാൻഡ് കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത മാജിക് ഐലാൻഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ തുറന്ന് ഇതിന്റെയൊക്കെ നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും വരുന്നതായിരിക്കും. ഇപ്പൊ നമ്മള് ഫസ്റ്റ് നമ്മുടെ കൈ കിട്ടിയിരുന്ന അൺബോക്സ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതാണ് ബോക്സ്. അപ്പൊ എന്താ അൺബോക്സ് ചെയ്യാൻ പോവാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടോ. ഓൾറെഡി ഞാൻ ഇതിന്റെ റാപ്പ് ഓൾറെഡി എടുത്താണ് ഇവിടുന്ന് കണ്ടില്ലേ. ഇതിന്റെ ബാക്ക് സൈഡ് അത് കണ്ടില്ലേ, ഇതിപ്പോ ഇതിന്റെ ബാക്ക് സൈഡ് ആണ്. ആപ്പിൾ കാലിഫോർണിയ, നമ്മുടെ സ്വന്തം iPhone 14. നമ്മൾ ഇത്രയും കാലം 13 എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ 14 എന്ന് പറയും. കുറച്ച് സമയം എടുക്കും നമുക്ക് 14 വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകട്ടോ നിങ്ങൾക്ക് വേണ്ടി. നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവാണ് iPhone 14. വാവ്, ഫസ്റ്റ് ഞാൻ കാണട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഒരു രക്ഷയില്ല മച്ചാമാരെ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാധനം. എടുക്കട്ടെ എന്നാല്. വാവ്, ആദ്യം ഞാൻ ഇതിന്റെ ബോക്സ് കാണിച്ചു തരാം. കൈ പിടിച്ചിട്ട് ബോക്സിൽ നമ്മുടെ സാധാരണ വരുന്ന പോലെ തന്നെ നമ്മുടെ കേബിൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കാറ്റലോഗ് വരുന്നുണ്ട്. വരുന്നില്ല. അപ്പം ബോക്സ് നമുക്ക് ഇങ്ങനെ മടക്കി ഇങ്ങനെ ഉള്ളിലേക്ക് വെക്കാം. ഓക്കെ, ബോക്സ് കൂടെ കീപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമ്മുടെ പ്രോ നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട് കണ്ടില്ലേ. പ്രോ ഇനിയിപ്പോ നമ്മുടെ പ്ലാസ്റ്റിക് കോട്ടൊന്നും ഉണ്ടായിരുന്നില്ല നമ്മുടെ ബോക്സിൽ. ഇനിയിപ്പോ ഇവനെ നമുക്ക് നമ്മുടെ പേപ്പർ വെസ്റ്റ് ഇങ്ങനെ ഇതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇതാ മച്ചാമാരെ, മാജിക് ഐലൻഡ് ഒക്കെ കാണണമെങ്കിൽ ഇത് ശരിക്കും നമ്മൾ ഓൺ ചെയ്യണം. ഓൺ ചെയ്തിട്ട് ഇതിന്റെ ഫുൾ വീഡിയോ എന്തായാലും നമുക്ക് ലേറ്റ് വരുന്നതായിരിക്കും. ഇപ്പൊ ഫസ്റ്റ് ഇംപ്രഷൻ ഒന്ന് കാണിച്ചാൽ വിചാരിച്ചാണ്. അപ്പൊ ഇതിന്റെ ഇത് കണ്ടില്ലേ, സൈഡൊക്കെ ഇപ്രാവശ്യം പ്രോ സീരീസിൽ നമുക്ക് മെറ്റാലിക് സൈഡാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് കാണാൻ പറ്റും മെറ്റാലിക് സൈഡ്. ഇതിൽ ഫിംഗർ പ്രിന്റ് വരുന്നുണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്യാം. പക്ഷെ ഫിംഗർ പ്രിന്റ് ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഫിംഗർ പ്രിന്റ് ചെറുതായിട്ട് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടല്ലേ. നമ്മൾ പ്രോ സീരീസിലെ ഫിംഗർ പ്രിന്റ് വരില്ല എന്ന് വിചാരിച്ചത്, പക്ഷേ സൈഡിൽ ഫിംഗർ പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്യൂട്ടി, ഇത് ക്യാമറ ബമ്പർ ഉണ്ടല്ലോ. ക്യാമറ ബമ്പർ പ്രാവശ്യം കുറച്ച് നമ്മുടെ 13 സീരീസിനേക്കാളും കുറച്ച് കൂടുതലാണ്. എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാം, 48 MB ക്യാമറയാണ് മെയിൻ ക്യാമറയിൽ നമുക്ക് വന്നിരിക്കുന്നത്. 48. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്കറിയാം, നമ്മുടെ മാജിക് ഐലൻഡ്. അത് ഓൺ ചെയ്ത് നമ്മൾ കൂടുതൽ ക്യാമറയും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ ഒരുപാട് പ്രത്യേകത ഉണ്ട് നമ്മുടെ 14 സീരീസിന്. അതുപോലെ തന്നെ ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ക്രാഷ് ഡിറ്റക്ഷൻ, നമ്മൾ ഇടിച്ചു മറിഞ്ഞാലും നമ്മുടെ ആളുകളേക്ക് വിളിച്ചു പറയുന്ന സെറ്റപ്പ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാറ്റലൈറ്റ് സെറ്റപ്പ്, അങ്ങനെ എല്ലാം ഉള്ള 14 സീരീസ് നമ്മൾ വെയിറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് ഇംപ്രഷൻ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ വന്നിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു.